ട്രിവാൻഡ്രം വ്ളോഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ഫ്രണ്ട്സും സ്വാഗതം. മുട്ട ഇഷ്ടമുണ്ടോ? നമ്മുടെ ബോയിൽ ചെയ്ത മുട്ട ഇഷ്ടമുണ്ടോ? നമ്മുടെ ബോയിൽ ചെയ്ത മുട്ടയും വേദം നമ്മുടെ ക്രഷ്ഡ് ചില്ലിയും പിന്നെ സവോളയും വെളിച്ചെണ്ണയും ഇത്രയും വെച്ച് സ്പെഷ്യൽ, അതായത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടീക്കുള്ള സ്നാക്കാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യണം. റെസിപ്പിയിലോട്ട് ഇപ്പം അടിപൊളി ആയിട്ടാണ്, നല്ലൊരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ടീ സ്നാക്ക്, അതായത് നമ്മുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടീ സ്നാക്കാണിത്. അത് നമ്മുടെ ഇതിനാവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ നമ്മുടെ മുട്ട, ബോയിൽ ചെയ്ത മുട്ട, കോഴിമുട്ട, ഒരു ക്രഷ്ഡ് ചില്ലി, നല്ല പ്യൂർ വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ സവാള ചെറുതായിട്ട് നുറുക്കിയത്. ഇത്രേ ആവശ്യമുള്ളൂ. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ടീ സ്നാക്കാണിത്. നമുക്കതിൻ്റെ ചെയ്യേണ്ട വിധം നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബോയിൽ ചെയ്തിട്ടുള്ള മുട്ട എത്രയൊന്ന് കട്ട് ചെയ്യാം. നമ്മുടെ ചിപ്സിൻ്റെ ടൈപ്പിലൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ചിപ്സ് ടൈപ്പിൽ ഈ ടൈപ്പിലാണ് കട്ട് ചെയ്യേണ്ടത്. ഒരു മുട്ട 4 ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ സവോള കട്ട് ചെയ്ത് നുറുക്കി വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. സവോള ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ക്രഷ്ഡ് ചില്ലി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ, ഇത് വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ. ഡിഫറെൻറ്റ് ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ ക്രഷ്ഡ് ചില്ലിയും, കാശ്മീരി ക്രഷ്ഡ് ചില്ലിയും, പിന്നെ നമ്മുടെ സവോളയും വെളിച്ചെണ്ണയും മുട്ടയും ഉപ്പും ഇത്രയും ഇട്ടുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. ട്രൈ ചെയ്യണം. നമ്മുടെ ടീ സ്നാക്കാണ്, വളരെ ഈസി ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു അടിപൊളി ഡിഷായിട്ട് നാളെ കാണാം. ബൈ ബൈ.